നമ്മൾ സ്ലൈം ഹാക്സ് ആണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. സ്ലൈം എന്ന് പറയുമ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള ഒരു സംഭവമാണ്. അത് പിടിച്ച് കളിക്കാവുന്ന നല്ല രസമുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പാറുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ സ്ലൈം ഹാക്സ് ഒരുമിച്ച് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ എന്താ പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണിച്ചത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ എന്താ പറയാനുള്ള ലാസ്റ്റ് വീഡിയോസ് ഒക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. കുറെ പേര് വളരെ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരുപാട് താങ്ക്സ്. പിന്നെന്താ, അപ്പൊ നമുക്ക് അധികം സമയം കളയണ്ട, വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഹാക്ക്. ഇവിടെ ഒരു സ്ലൈം ഉണ്ടാക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവര് ഗ്ലൂ ആണ് യൂസ് ചെയ്തേക്കുന്നത്. അതിൽ ഫുഡ് കളർ ആഡ് ചെയ്യണു. അതിനുശേഷം ബേക്കിംഗ് സോഡയാണ് ആഡ് ചെയ്യണം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാണ്. അതിനുശേഷം ഇവർക്ക് നല്ലൊരു സ്ലൈമാണ് കിട്ടുന്നത്. അപ്പൊ ഇത് വർക്ക്ഔട്ട് ആവണം. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. പ്രൊഡക്റ്റ് ആയിട്ട് വന്നേക്കണത്. അപ്പൊ ദേ നമുക്കിങ്ങനെ സ്ലൈം പോലെ ഒന്നല്ല വന്നേ, ഏകദേശം ഒരു ക്രിയേറ്റീവ് സാൻഡ് പോലെയൊക്കെയാണ് വന്നത്. എന്താ ഒരു ക്ലേ മോഡലാണ് നമുക്ക് വന്നേക്കണത് കേട്ടോ. ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോവാണ്. അപ്പൊ അവര് കാണിച്ച പോലെ ഇങ്ങനെ സ്ലൈം അവര് കാണിച്ചിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്തുള്ള പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ 2-3 വട്ടം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് മുന്നേ. ഞാനും പാറും കൂടി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇത് സക്സസ്ഫുൾ ആയിട്ട് വന്നില്ല. പിന്നെ ഞാൻ ഒന്നും കൂടിയും ട്രൈ ചെയ്ത് നോക്കിയത് എങ്ങാനും ശരിയായാലും വെച്ചിട്ട് ഇനി ചിലപ്പോ ബിരിയാണി കൊടുക്കണ്ടെങ്കിൽ പറയാൻ പറ്റൂലേ. പക്ഷെ ഇതൊട്ടും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹാക്കായിട്ട് തോന്നില്ല. ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം, എങ്ങനെ ചെയ്തതെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരാം. അപ്പൊ ഈ ഒരു ഹാക്ക് ആരും ട്രൈ ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത് എനിക്ക് തോന്നുന്നു. അപ്പൊ ഈ ഹാക്കിന് നമുക്ക് ഒരു മാർക്ക് കൊടുത്താൽ നല്ലത്. ഒരു മാർക്ക് കൊടുക്കാനുള്ളൂ വെച്ചാൽ ഏകദേശം ഒരു ക്രിയേറ്റീവ് സാൻഡ് പോലെ നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമേ ഞാൻ 1 മാർക്ക് കൊടുക്കണത്. അപ്പൊ എന്താ ഇത് ഞാനിപ്പോ ഏകദേശം ഉണ്ടാക്കിയിട്ട് കുറെ നേരം ഇട്ട് ഇളക്കി, കയ്യൊക്കെ നല്ല വേന കിട്ടാം. എന്തോരം നേരം ഇളക്കിയെന്നറിയോ. അതിന് ശേഷം നമ്മളിത് ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂറിന്റെ അടുത്തായിട്ടുണ്ട് ഇപ്പൊ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. എന്നിട്ടാണ് ഇത് ഒട്ടല് മാറി കിട്ടി. അത്രമാത്രം ഒട്ടണില്ല, മറ്റേത് ഇങ്ങനെ തൊടുമ്പോ ഒട്ടിയായിരുന്നു. അപ്പൊ ഈ ഒരു ഹാക്ക് നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഹാക്കിലേക്ക് പോവാം. അപ്പൊ ഈ ഒരു ഹാക്കിൽ ഇവര് സ്ലൈം തന്നെയാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ ക്ലിയർ ഗ്ലൂ യൂസ് ചെയ്തിട്ടാണ്. അതിലേക്ക് ഇവര് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാണ്. അതിന് ശേഷം നമ്മുടെ ഷേവിംഗ് ഫോം ഇല്ലേ അത് ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാണ്. അപ്പൊ അടിപൊളി സ്ലൈമാണ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ സ്ലൈം. നമുക്ക് സ്ലൈമായിട്ട് വന്നു എന്ന് എനിക്ക് തോന്നണില്ല. അതെ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. അവരത് ഉണ്ടാക്കിയപ്പോ കറക്റ്റ് സ്ലൈമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മളിതിപ്പോ കൊറേ നേരമായിട്ട് ഇളക്കി തുടങ്ങിയതാണ്. എത്രയൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ശരിയായിട്ട് വന്നില്ല. നമുക്കിത് ഇങ്ങനെ തന്നെയാണ് വന്നത്. കണ്ടില്ലേ, ഇതിന് സ്ലൈം എന്നുള്ള പേര് പറയാൻ പറ്റില്ല. കണ്ടാ. അപ്പൊ നമ്മുടെ ഈ ഒരു ഹാക്ക് സക്സസ്ഫുൾ അല്ല. ഇതിന് നമ്മൾ 0 മാർക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ആരും ട്രൈ ചെയ്യാണ്ടിരിക്കുന്നത് നല്ലത്. ഇനിയിപ്പൊ ആർക്കെങ്കിലും വന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, എങ്ങനെ ചെയ്തൊന്ന് പറഞ്ഞു തരാം. അങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് ഉണ്ടാക്കട്ടെ. അപ്പൊ നമുക്ക് ഈ ഒരു ഹാക്ക് 0 മാർക്കാണ്. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ഹാക്കിലേക്ക് പോവാം. ഈ
ഒരു ഹാക്കിൽ എന്ന് പറയുന്നത് ഇവര് കോൺഫ്ലോർ ആണ് യൂസ് ചെയ്തേക്കുന്നത്. അതിലേക്ക് ഇവര് വെള്ളം ഒഴിച്ചിട്ട് അത് ഒന്നിങ്ങനെ വെള്ളം പോലെയാക്കാണ്. അതിനുശേഷം അതിലിങ്ങനെ കയ്യൊക്കെ ഇടുമ്പോ ഏകദേശം സ്ലൈം യൂസ് ചെയ്യണ ഒരു എഫക്റ്റ് കിട്ടാണ്. അപ്പൊ ഒരു എന്താ പറയാ ഹോം മെയ്ഡ് സ്ലൈം പോലെ അവർ യൂസ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. ഉണ്ടാക്കിയേക്കണതാണ്. അപ്പൊ ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരമായിട്ട് അത് കാരണം ഇങ്ങനെ ഇത് ഇങ്ങനെ എടുക്കുമ്പോ അത് കുറച്ച് കട്ടിയിട്ട് തോന്നും. പക്ഷെ അത് കഴിയുമ്പോ അത് ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ വീഴും. അതതിന്റെ പ്രത്യേകത കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇതിങ്ങനെ പിടിക്കാനും കഷ്ടപ്പാടില്ല, എടുക്കുമ്പോ ബുദ്ധിമുട്ടാ. അത് കഴിഞ്ഞപ്പോ നോക്കിയേ ഒഴുകി വീഴുന്ന കണ്ട. ഇങ്ങനെ എടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാ. അത് കഴിയുമ്പോ നമ്മളെ കയ്യിൽ അത് പിടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ അലിഞ്ഞ് വീഴും. നല്ല രസമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വീട്ടില് കോൺഫ്ലോർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതെന്താ പറയാ, വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയുള്ള ഒരു നല്ലൊരു കാര്യമാണ്. നമ്മള് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണ സമയത്താണ് ഞാനിത് മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ എൻജോയ് ചെയ്യാറുണ്ട്. അപ്പൊ ഇത് എന്താ പറയാ, ഇപ്പൊ നമ്മൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള ഹാക്ക് ഇതാണ്. ഇത് നമുക്ക് 10ൽ 10 മാർക്ക് കൊടുക്കാം. ഇത് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പൊ ഒരു അടിപൊളി ഹാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഹാക്കിലേക്ക് പോവാം. ഈ ഒരു ഹാക്കിൽ ഇവര് എന്താ പറയാ ഒരു സ്ട്രെസ് റിലീഫ് ബോൾ പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ മുന്നത്തെ ഹാക്കിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ടൂത്ത് പേസ്റ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവരിതില് ഒരു ബലൂൺ എടുത്തിട്ട് അതില് നമ്മുടെ കോൺഫ്ലോറും വെള്ളവും നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ നേരത്തെ, ആ സംഭവം ഈ ബലൂണിന്റെ ഉള്ളിൽ നിറയ്ക്കുകയാണ്. അതിനുശേഷം ഇതിങ്ങനെ പിടിക്കുമ്പോൾ നല്ല എന്താ പറയാ സ്ട്രെസ് റിലീഫ് ബോൾ ആയിട്ട് ഇവർക്ക് കിട്ടാണ്. അപ്പൊ ഇത് വർക്ക്ഔട്ട് ആവും. സ്ട്രെസ് റിലീഫ് ബോൾ ആയിട്ട് നമുക്ക് കിട്ടിയത്. അത് നമ്മള് കുഞ്ഞിതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് നിറയ്ക്കുമ്പോ തന്നെ നമുക്കൊരു പ്രഷർ കൊടുത്താലേ ബലൂൺ വലുതാവുള്ളൂ. നമ്മള് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോ അത് ഇത്ര ആയപ്പോഴേക്കും ഇതിങ്ങനെ നിറഞ്ഞു. അപ്പൊ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ടൈ ചെയ്യാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ഈ ചെറുത് തന്നെ ധാരാളമാണ്. നമ്മുടെ ബലൂൺ ഹാക്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ടൂത്ത് പേസ്റ്റ് നിറച്ചിട്ട് സ്ട്രെസ് റിലീഫ് ബോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ അടിപൊളിയാണ് കേട്ടോ അത്. ഇതിങ്ങനെ അമർത്തുമ്പോ നോക്കിയേ കൈ കൊണ്ട് ഇങ്ങനെ എന്താ. പിന്നെ ഇതില് നമ്മള് നേരത്തെ പറഞ്ഞില്ലേ കോൺഫ്ലോറിൽ ഇങ്ങനെ കട്ടകൾ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിങ്ങനെ കട്ടിയായിട്ട് കിടക്കും. പക്ഷെ ഇങ്ങനെ തൊടുമ്പോ അതിങ്ങനെ ഉടഞ്ഞിങ്ങനെ പോകുന്ന അത് കാരണം ഇങ്ങനെ അതിങ്ങനെ അമർത്തുമ്പോ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കോ. നല്ല എന്താ പറയാ കുട്ടികൾക്കൊക്കെ കളിക്കാൻ കൊടുക്കാൻ പറ്റിയ ഒരു ടോയ് ആണ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഈ ഒരു ഹാക്കിന് നമ്മൾ 10ൽ 10 മാർക്ക് തന്നെ കൊടുക്കാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടാ അത്. അപ്പൊ ഇതൊരു അടിപൊളി ഹാക്കാണ്. അപ്പൊ ഇനി നമുക്ക് വേറെ ഹാക്സ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ലേ. കാരണം എന്താ വെച്ചാൽ സ്ലൈം ഉണ്ടാക്കുന്ന ഹാക്സ് ആണെങ്കിൽ ഒക്കെ അവിടെ ലെൻസ് സൊല്യൂഷൻ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ലൈം അടിപൊളിയായിട്ട് വരും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ലെൻസ് സൊല്യൂഷനും ബൊറാക്സോ ഉണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ലൈം അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് രണ്ടും നമുക്ക് കിട്ടാനില്ല. പക്ഷെ സ്ലൈം ഹാക്സ് വേണമെന്ന് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത കാരണം മാത്രം ഞാനിപ്പോ ഇത് ചെയ്തതാണ്. പിന്നെ എനിക്ക് സ്ലൈം കിട്ടി, അതുകൊണ്ടാണ് ഞാനിത് പ്രധാനമായിട്ട് ഇട്ടത്. അപ്പൊ നമുക്ക് ഒറിജിനൽ സ്ലൈം എടുത്തിട്ട് വരാം. പാറുവിനോട് പറഞ്ഞിട്ടില്ല. ഓക്കെ.
ടിടിൻ ടിൻ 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 ടിടിൻ ടിൻ ടിൻ ടിടിൻ ടിൻ ടിൻ ടിടിൻ ടിൻ ടിൻ. ഇതാണ് നമ്മുടെ ഒറിജിനൽ സ്ലൈം. അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കിയതൊന്നല്ല, ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. ഇതിന് എത്ര രൂപ ഉണ്ടെന്ന് അറിയോ? മിനിറ്റ്. ഇതിന് വെറും 35 രൂപയുള്ളോ. ഇതിനാണ് നമ്മൾ കഷ്ടപ്പെട്ട് ഇളക്കി നമ്മുടെ സമയവും പോവും, നമ്മുടെ ഗ്ലൂവും പോവും. ഇത് കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ വെറും 35 രൂപയുള്ളോ. കളിക്കുന്ന അത്ര ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ സ്ലൈം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ലെൻസ് സൊല്യൂഷനൊക്കെ കയ്യിലുണ്ടെന്ന് ചോക്കെ, അതിനൊക്കെ ഭയങ്കര വിലയാണ്. ഏകദേശം ഒരു 200 രൂപയുടെ അടുത്ത് വരുന്നുണ്ട് ലെൻസ് സൊല്യൂഷന്. അപ്പൊ ആ ഒരു കാശ് ചെലവാക്കണേക്കാളും നല്ലത് ഒരു 35 രൂപ ചെലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നല്ല സ്ലൈം വരും. കുട്ടികൾക്ക് എങ്ങനെ വേണേലും കളിക്കാം, ഇങ്ങനെ വലിച്ചു നീട്ടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇതിനൊരു പ്രത്യേകതരം തണുപ്പൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ എന്തോ ഒരു ഒട്ടലുണ്ട്. ഗ്ലൂ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഇതില്. അപ്പം എന്താ നല്ല രസമുണ്ട്. ഇതിനെ ക്രിസ്റ്റൽ മഡ് എന്നാണ് കേട്ടോ ഒരു പേരെഴുതിയിട്ടുണ്ടായിരുന്നതും. എന്താ ടിൻ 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 ഗളബിള ഗളബിള. അപ്പൊ ഇനി ഒരെണ്ണം കൂടി ഉണ്ട് എൻ്റെ കയ്യിൽ, അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റട്ടെ. നമുക്ക് കയറ്റാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ ചെറുതായിട്ട് ജസ്റ്റ് ഇത് കയറ്റിയാൽ മതി. ഇത് ആ ഷേപ്പിൽ അങ്ങോട്ട് കയറിപ്പോക്കുള്ളൂ കേട്ടോ. കയറല കണ്ട. ഗുഡ് ബോയ്. നെക്സ്റ്റ് ഇതിന്റെ മുകളിൽ എന്തൊരു പേര് എഴുതിക്കണം? ഇതൊന്നുമില്ല, സ്ലൈം തന്നെ എഴുതിക്കണം. ഇത് ബ്ലാക്ക് ആണ്. അയ്യോ ഇത് ഭയങ്കര തണുപ്പാട്ടാ. അയ്യോ ഇത് വല്ലാത്ത തണുപ്പാ. എന്തൊരു തണുപ്പത്. ഇതങ്ങനെ വീണു കേട്ടാ, പൊട്ടിയൊന്നും ഇരുന്നില്ല. കയ്യിലൊന്നും ഒട്ടി പിടിക്കണില്ല കേട്ടാ. സൂപ്പർ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഇത് മേടിച്ചു നോക്കട്ടാ. ഇതിനെത്ര രൂപയാ? ഇതിനും അത്ര വിലയൊന്നുമില്ല. ഇതിനും എത്ര 15 രൂപ കൊണ്ടുള്ളോ. ഇതും 20 15. ഇത് നല്ല രസമാണ്. ഇത് കുട്ടികൾക്കൊക്കെ എടുത്ത് ഭയങ്കര ഇഷ്ടം. പക്ഷെ കെമിക്കൽസ് ആയി കാരണം നമ്മൾ ഇങ്ങനത്തെ അധികം യൂസ് ചെയ്യാണ്ടിരിക്കണം നല്ലത്. അപ്പൊ നമ്മുടെ കോൺസ്റ്റാർച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാലോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്ലൈം ഹാക്സ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടും. പിന്നെ എന്താണ്, ലാസ്റ്റ് വീഡിയോസ് ഒക്കെ എല്ലാവരും പോയി കാണാം. അടിപൊളി ഹാക്സ് ആണ്. ഫുഡ് ചാലഞ്ച് ഉണ്ട്. ഇനി ഇതേപോലെ ഏതെങ്കിലും ഫുഡ് ചാലഞ്ച് ട്രൈ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്യാം. അതുപോലെ എന്താ, നമ്മൾ വേറെയും കുറച്ച് പ്ലാൻസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വർക്ക്ഔട്ട് ആവുകയാണെങ്കിൽ നമ്മൾ അത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോസ് ആയിട്ട് നെക്സ്റ്റ് ടൈം കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.